ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ നാമത്തിലൊരു നല്ല ദിവസം നിനക്ക് നേരുകയാണ്. ഈശോയുടെ നിറസാന്നിധ്യം നിന്നോട് കൂടി ഉണ്ടായിരിക്കട്ടെ. ദൈവരാജ്യത്തെ എല്ലാവരിലേക്കും എത്തിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നവരാ നമ്മൾ. ഈശോ ദൈവരാജ്യത്തെക്കുറിച്ച് ഇപ്രകാരമാണ് പറയുക. വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 26-ഉം 27-ഉം തിരുവചനങ്ങൾ. അവൻ പറഞ്ഞു, ദൈവരാജ്യം ഒരുവൻ ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നതിന് സദൃശ്യം. അവൻ രാവും പകലും ഉറങ്ങിയും ഉണർന്നും കഴിയുന്നു. അവൻ അറിയാതെ തന്നെ വിത്തുകൾ പൊട്ടിമുളച്ച് വളരുന്നു. ഒരുവൻ ഭൂമിയിൽ വിത്തുകൾ ഇടുകയാണ്. അതിനുശേഷം അവൻ അവൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നു. ഉറങ്ങിയും ഉണർന്നൊക്കെ അവൻ ജീവിച്ചു. പക്ഷേ അവൻ അറിയാതെ തന്നെ വിത്തുകൾ പൊട്ടി മുളച്ച് വളർന്നു. അവൻ ഭൂമിയിൽ ചെയ്ത ചെറിയൊരു അധ്വാനം പിന്നീട് അത് വളർന്ന് വലുതാകുകയാണ്. നീ നിൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ ഈശോയുടെ ദൈവരാജ്യ വിസ്തൃതിക്കായിട്ട് ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ, നീ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് നീ അതിലേക്ക് ശ്രദ്ധ കൊടുത്താലും ഇല്ലെങ്കിലും നീ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ വളർന്ന് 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 പന്തലിക്കും. ഓരോരുത്തരും അവരവരുടെ ഭാഗം ഭംഗിയായി ചെയ്യുമ്പോഴാണ് ദൈവരാജ്യം വിസ്തൃതമായി തീരുക. ഇന്ന് നീ നിൻ്റെ പങ്കിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. ഈശോയുടെ രാജ്യത്തെ വിശാലമാക്കുവാനായിട്ട്, ഈ സുവിശേഷത്തെ എല്ലാവരിലും എത്തിക്കുവാൻ വേണ്ടി നീ എത്രമാത്രം നിനക്ക് സാധിക്കുന്ന രീതിയിൽ വിത്തുകൾ വിതറുന്നുണ്ട്. നീ എല്ലാം ചെയ്യണമെന്നില്ല. നീ എന്തെങ്കിലുമൊക്കെ കുറച്ചൊന്ന് ചെയ്തു വെച്ചാൽ മതി. ബാക്കി നിൻ്റെ കർത്താവ് നോക്കിക്കൊള്ളും. എപ്രകാരം നിനക്ക് ഈ ദൈവരാജ്യ പദ്ധതിയിൽ പങ്കുചേരുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നിൻ്റെ ഹൃദയം വിശാലമാകട്ടെ. നിൻ്റെ അധ്വാനം ദൈവത്തിന് വേണ്ടിയാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകൾ അടച്ചെന്ന് കരങ്ങൾ കൂപ്പാം. നല്ലവനായ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. നിൻ്റെ കൃപാഭിഷേകത്താൽ നിറയ്ക്കുന്നതിനോർത്ത് നന്ദി പറയുകയാണ്. ഈശോയെ, നിൻ്റെ രാജ്യവിസ്തൃതിക്കായിട്ട് അധ്വാനിക്കാനുള്ളൊരു പ്രചോദനം, സാധിക്കുന്ന രീതിയിലെല്ലാം അതിനെ വളർത്തിയെടുക്കുവാനുള്ളൊരു പ്രചോദനം ഈ വ്യക്തിക്ക് നൽകണമേ. നിൻ്റെ നാമത്തിൽ ഈ ദിവസം അനുഗ്രഹിക്കപ്പെട്ടു പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ കൃപകൾ കൊണ്ടും നിറയപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നീന്റെ സർവ്വം, നീ എനിക്കുള്ളവൻ, നീന്റെ സർവ്വം എല്ലാറ്റിനും, നിൻ ജീവനിൻ പേർക്കാ തന്നതിനാ, നീ എൻ്റെ സർവ്വം എല്ലാറ്റിനും, നീ എൻ്റെ സർവ്വം